ഓം ശ്രീ ഗം ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ശ്രീ സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. അധ്യാത്മരാമായണം സുന്ദരകാന്ഡം ഹനുമത് സീതാ സംവാദം. ഉഷസീ നിശിചരികൾ ഇവരുടലുമമ ഭക്ഷിക്കും. ഉറ്റവരായിട്ടൊരുത്തരും ഇല്ലമേ. മരണം മിക വരുവതിനും ഒരു കഴിവു കണ്ടീല. മാനവവീരനും എന്നെ മറന്നിതു. കളവന്നിഹ വിരവിനോടു ജീവനം. അദ്യ ഞാൻ കാകുത്സ്ഥനും കരുണാഹീനനെത്രയും. മനസി മുഹൂരിവ പലതും മൂർത്തു. സന്താപേന മന്ദമന്ദം എഴുന്നേറ്റു നിന്നാകുലാൽ. തരളതര ഹൃദയമോടു ഭർത്താരം മോർത്തോർത്തു. താണു കിടന്നൊരു ശിംശപാശാകയും. സഭയപരവശ തരളം ആലംബ്യ ബാഷ്പവും. സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതന്നിവ പലവും ആലോക്യ മാനസേ. പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമലനയനാരവിഗോത്രേ ദശരഥൻ. ജാതനായാനവൻ തന്നുടെ പുത്രരായി. രതിരമണ തുല്യരായി 4 പേരുണ്ടിതു. രാമഭരിത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനീചരകുലനിധനഹേതുഭൂതൻ. പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപസുതയും അവരജനുമായി സാദരം. ജാനകീദേവിയെ തത്ര ദശാനനൻ. കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും. വിപിനഭുവി വിരവോടു തിരഞ്ഞു നടക്കുമ്പോൾ. വീണു കിടക്കും ജടായുവിനെ കണ്ടു. പരമഗതി പുനരവനു നൽകി. അമ്മാല്യവത് പർവത പാർശ്വേ നടക്കും വിധൗ തഥാ. തരണീസുതനോടു സപതി സഖ്യവും ചെയ്തിതു. സത്വരം കൊന്നിതു ശക്രസുധനെയും. തരണീതനയനും മതകഭീന്ദ്രനായി വന്നിതു. തത്പ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവരരെ വിരവിനോടു 4 ദിക്കിങ്കലും കണ്ടു വരുവാനയച്ചോരനന്തരം. പുനരവരിൽ ഒരുവൻ അഹം അത്ര വന്നിടിനാൻ.
പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ ജലനിധിയും ഒരു ശതകയോജന വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനീചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിൽ അത്ര താതാനുഗ്രഹവശാൽ തരുനികരവരം അരിയ ശിംശഭാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുദാ കനിവിനോടു കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽകൃതകൃത്യനായിടിനേ. ഭഗവത്തനൂചരരില്ലഹം അഗ്രേസരൻ മമ ഭാഗ്യം മഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരന്നിധി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെയനങ്ങാതെ ഇരുന്നാലരക്ഷണം. കിമിധീരകുകുലവര ചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനൻ ഒരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരം ഒരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാനവകാശമില്ലല്ലോ. സരസതരാപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷൻ ഇതു മമ പറഞ്ഞെന്നാകിൽ അത്യുത്തമൻ മുൻപിൽ മേ കാണായി വരേണമേ. ജനകനൃപാദുഹിതൃവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദം മെറങ്ങിനാൻ. വിനയമോടും അവനീ മകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലെയവനാശു നിന്നിടിനാൻ തുഷ്ട്യാകലപിംഗതുല്യശരീരനായി. ഇവിടെ നിശീചരപതി വലിമുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന്നു വരികയോ. ശിവ ശിവ കിം മിതി കരുതി മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതു കണ്ടു കപീന്ദ്രനും. ശരണം മിഹ ചരണ സരസിജം അഖില നായികെ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ. തവ സജീവൻ അഹം മിഹ തഥാവിധന്നല്ലഹോ. ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖീ കപികുല തിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗത്പ്രാണനന്ദനൻ. കപടം ഒരുവരോടും ഒരു പൊഴുതും അറിയുന്നീല കർമ്മണ വാചാ മനസാഭിമാതാവേ. പവനസുത മധുരതരവചനം അതു കേട്ടുടൻ പത്മാലയാ ദേവി ചോദിച്ചിതാദരാൽ. ഋതം ഋജു മൃദു സ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോ. സധയം മിഹ വദ മനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ. കലിതരുചി ഗഹനഭുവി കാരണം എന്തെടോ. കാരുണ്യവാരാനിതേ കവി കുഞ്ചരാ. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതു എന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖീ നിഖിലം അഖിലേശവൃത്താന്തവും. ശ്രീരാമദേവനാണി സത്യമോമലേ. ഭവതീപതിവചനം അവലംബ്യ രണ്ടംഗമായി ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും
മരുവിനതു പൊഴുതില്ലൊരു കനകമൃഗം ആലോക്യ മാനിനു പിൻപേ നടന്നു രഘുപതി. നിശിതതര വിശിഖഗണചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലും ഉലയ മുഹുരൂഢജഭുവി വന്നപ്പോൾ ഉണ്ടായ വൃത്താന്തമു പറയാവതോ. ഉടൻ അവിടെ അടവിയിൽ അടയെ നോക്കിയും ഒട്ടു കരഞ്ഞു തിരഞ്ഞുഴലും വിധൗ. ഗഹനഭുവി ഗഗനചരപതി ഗരുഡസന്നിഭൻ കേണു കിടക്കും ജടായുവിനെ കണ്ടു. അവനും മദതവ ചരിതം അഖിലം അറിയിച്ചളവാശു കൊടുത്തിതു മുക്തിപക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജേന സാഘം ദ്രുതം പൂക്കുതിരഞ്ഞു കബന്ധഗതി നൽകി ശബരിമരുവീന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അത ശബരി വിമല വചനേന പോന്നു ഗൃഹ്യമൂഖാദ്രിപ്രവര പാർശ്വേ നടക്കും വിധൗ. തരണീസുതൻ ഇരുവരെയും അഴകിനോടു കണ്ടതി താൽപര്യമുൾക്കൊണ്ടയച്ചിതെന്നെ തഥാ. ബദരവികുലോ ഉത്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരീ വേഷ ആലംബ്യ ചെന്നു ഞാൻ. ദ്രൗപദീ കുലവര ഹൃദയം അഖിലവും അറിഞ്ഞതി നിർമ്മലന്മാരെ ചുമലിൽ എടുത്തുടൻ. തരണീസുതനികട ഭുവി കൊണ്ടു ചെന്നിടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ. ദഹനനെയും അഴകിനോടു സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ണം ഇരുവർക്കുമാശു തീർത്തിടുവാൻ. തപനസുതഗൃഹിണിയെ ബലാൽ അടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകര തനയനു കൊടുത്തിതു രാജ്യവും ദേവിയെയാരാഞ്ഞു കാൺമാൻ കബീന്ദ്രനും. പ്ലവകകുല പരിവൃഢരെ നാലു ദിക്കെങ്കിലും പ്രത്യേകമേകൈക ലക്ഷം നിയോഗിച്ചാൻ. അതു പൊഴുതു രഘുപതിയും അലിവോടരികെ വിളിച്ചാങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക ദ്രൗപദി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാനിധം പിന്നെയും. സപദി തവ മനസി ഗുരുവിശ്വാസസിദ്ധയെ സാദരം ചൊന്നാൻ അടയാളവാക്യവും. അതു ഭവതി കരതളിരില്ലിനി വിരവിൽ നൽകുവൻ ആലോക ആനന്ദപൂർവകം. ഇതി മധുരതരം അനിലതനയന്നുര ചെയ്തുടൻ ഇന്ദിരാദേവിതൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമോടു തൊഴുതാതരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയും മധു കണ്ടതിപ്രീതയായി മേന്മേലൊഴുകും ആനന്ദബാഷ്പാകുലം. രമണം ഇവ നിജ ശിരസി കനിവിനോടു ചേർത്തിതു രാമനാമാങ്കിതം മംഗുലീയം മുദാ. പ്ലവകകുല പരിവൃഢാ മഹാമതിമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം. ഭഗവതി പരാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തന്നതീവ വിശ്വാസ്യൻ ദയാപരൻ
പല ഗുണവും ഉടയവരെയൊഴികെ മറ്റാരെയും ഭർത്താവയക്കയും ഇല്ല മത്സന്നിധൗ. മമ സുഖവും അനുദിനം ഇരിക്കും പ്രകാരവും മത്പരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദള നയനൻ അകതളിരിൽ ഇനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചറിയിക്ക നീ. രജനീചരവരൻ അശനം ആക്കും എന്നെ കൊണ്ടു 2 മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ. അത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതം ഇഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖവും കളഞ്ഞു രക്ഷിക്കയെന്നു ചൊല്ലു നീ. അനിലതനയനും അഖില ജനനീ വചനങ്ങൾ കേട്ടു ആകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനീപതി സുതനോടടിയൻ ഭവത് വാർത്തകൾ അങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ. അവരജനും അഖില കപികുല ബലവുമായി മുതിർന്നാശു വരും. അതിനില്ലൊരു സംശയം. സുത സജീവാ സഹജാ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ. ഭവതിയെയും അതികരുണം അഴകിനോടു വീണ്ടും നിൻ ഭർത്താവയോധ്യക്കെഴുന്നള്ളുമാതരാൽ. ഇതി പവന സുതവചനം ഉടമയോടു കേട്ടപ്പോൾ ഇന്ദിരാദേവി ചോദിച്ചരുളിടിനാൾ. ഇഹ വിതല ജലനിധിയെ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും മനുജ പരിവൃഢൻ ഇതി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിടിനാൻ. മനുജ പരിവൃഢനെയും അവരജനെയുമൻപോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവൻ. മൈഥിലി കിം വിഷാദം വൃഥാ മാനസേ. ലഘുതരം അമിതരജനീചരകുലം അശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടും അനാകുലം. ദ്രുതം അതിനു സുതനു മമ ദേഹി അനുജ്ഞയാമിനി. ദ്രോഹം വിനാഗമിച്ചിടുവാനോമലെ വിരഹ കലുഷിത മനസി രഘുവരനു മാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുതാ. തരിക സരഭസം ഒരടയാളവും വാക്യവും താവകം ചൊല്ലുവാനായി അരുൾ ചെയ്യണം. ഇതി പവനതനയ വചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ. ചിഗുരാഭരം അതിൽ മരുവും അമല ചൂടാമണി ചിന്മയീ മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരൊരടയാളവാക്യം ഭവാൻ ശ്രുത്വാ ധരിച്ചു കർണേ പറഞ്ഞിടു നീ. സപതി പുനരതു പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരും എന്നു നിർണയം. ചിരം അമിത സുഖമോടുരു തപസി ബഹു നിഷ്ഠയ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ പലലം അതു പരിചിനോടുണക്കുവാൻ. ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദശാന്തരേ. തിരുമുടിയും അഴകിനോടു മമ മടിയിൽ വെച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിടിനാൻ. അതു പൊഴുതില്ലതി ചപലനായ ശക്രാത്മജൻ ആശുകാകൃതി പൂണ്ടു വന്നിടിനാൻ.
പല പൊഴുതു പലല ശകലങ്ങൾ കൊത്തിയിടിനാൻ ഭക്ഷിച്ചു കൊള്ളുവാനെന്നോർത്തു ഞാൻ തഥാ പരുഷതരം ഉടനുടൻ എടുത്തെറിഞ്ഞിടിനേൻ പാഷാണജാലങ്ങൾ കൊണ്ടതു കൊണ്ടവൻ വപുഷി മമ ശിതചരണ നഗരതുണ്ടങ്ങളാൽ വായ്പോടു കീറിനാനേറെ കുപിതനായി പരമപുരുഷനും ഉടൻ ഉണർന്നു നോക്കും വിധൗ പാരം ഒലിക്കുന്ന ചോര കണ്ടാകുലാൽ തൃണശകലം മതി കുപിതനായെടുത്താശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ സഭയം അവൻ അഖിലദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ അമരപതി കമലജ ഗിരീശമുഖ്യന്മാർക്കുമാവതല്ലെന്നയച്ചോരു അവസ്ഥാന്തരേ രഘുതിലകൻ അടിമലരിൽ അവശമോടു വീണിതു രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ അപരം ഒരു ശരണം വിഹനഹീനഹി നമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ ഇതി സഭയം അടിമലരിൽ വീണു കേണിടിനാനിന്ദ്രാത്മജനാം ജയന്തനും അന്നേരം സവിതൃകുലതിലകനത സസ്മിതം ചൊല്ലിനാൻ സായകം നിഷ്ഫലം മാകയില്ലെന്നുമേ അതിനു തവ നയനം അതിലൊന്നു പോം നിശ്ചയം അന്തരം ഇല്ല നീ പൊയ്ക്കൊള്ളുക നിർഭയം ഇതി സദയം മനുദിവസം എന്നെ രക്ഷിച്ചവനിന്നുപേക്ഷിച്ചതെന്തെന്നുടെ ദുഷ്കൃതം ഒരു പിഴയും ഒരു പൊഴുതിൽ അവനോടു ചെയ്തില്ല ഞാൻ ഓർത്താലിതെന്നുടെ പാപമേ കാരണം ഈ വിധം വിധി ജനക നൃപാദുഹിതൃവചനം കേട്ടു വീരനാം മാരുത പുത്രനും ചൊല്ലിനാൻ ഭവതി പുനരിവിടെ മരുവീടുന്നിതേതുമേ ഭർത്താവറിയായിക കൊണ്ടുവരാഞ്ഞതും ദടുതീവരും ഇനി നിശിചരാവുകവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം പവനസുധവചനം ഇതു കേട്ടു വൈദേഹിയും പാരിച്ചമോധേന ചോദിച്ചരുളിനാൾ അധിക കൃശതനൂരിഹ ഭവാൻ കബീവീരരും ഈ വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ നിഖില നിശീചരർ അചല നിഭ വിപുലമൂർത്തികൾ നിങ്ങൾ അവരോടെതിർക്കുന്നതെങ്ങനെ പവനജനും അവനീ മകൾ വചനം അതു കേട്ടുടൻ പർവ്വത തുല്യനായി നിന്നാനതിദ്രുതം അതമിതിലാ നൃപതി സുതയോടു ചൊല്ലിടിനാൻ സഞ്ജനാപുത്രൻ പ്രഭഞ്ജന നന്ദനൻ ഇതു കരുതൂ അകമലരിൽ ഇങ്ങനെയുള്ളവർ ഇങ്ങിരുപത്തൊന്നു വെള്ളം പടവരും പവനസുധ മൃദുവചനം ഇങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിടിനാൾ അതിവിമലൻ അമിതബലൻ ആശരവംശത്തിനു അന്തകൻ നീ അതീനന്തരം ഇല്ലെടോ രജനീ വിരവോടു കഴിയും മിനിയുഴറുക എങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം ജലനിധിയും അതിചബലമിന്നേ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന മമ ചരിതം അഖിലം അറിയിച്ചു ചൂടാരത്നം ആശുതൃക്കൈയിൽ കൊടുക്ക വിരയേ നീ വിരവിനോടു വരിക
രവിസുതനും ഒരു സൈന്യവും വീരപുമാന്മാരിരുവരുമായി ഭവാൻ വഴിയിൽ ഒരു പിഴയും ഉപരോധവും എണ്ണിയേ വായുസുധാ പോക നല്ലവണ്ണം ധ്രുവം വിനയഭയ കുതുക ഭക്തി പ്രമോദാനിതം വീരൻ നമസ്കരിച്ചിടിനാനന്ദികെ പ്രിയവചന സഹിതന്നതലോകമാതാവിനെ പിന്നെയും മൂന്നു വലത്തു വച്ചിടിനാൻ വിടതരിക ജനനി വിടകൊള്ളുവാനടിയനു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം ഭവതു ശുഭം മയി തനയ പതിതവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടു അത്ര നീ സുഖമോടിഹ ജഗതി സുചിരം ജീവജീവനി സ്വസ്തി അസ്തു പുത്രാതെ സുസ്ഥിരശക്തിയും അനിലതനയനും അഖില ജനനിയോടു സാദരം ആശീർവചനം മാതായ പിൻവാങ്ങിനാൻ. ലങ്കാമർദ്ദനം. ചെറുതകലെ ഒരു വിടഭീഷികരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസി ചിതാശ്രമം പരപുരിയിൽ ഒരു നൃപതി കാര്യാർത്ഥമായി അതിപാടവം ഉള്ളൊരു ദൂതം നിയോഗിക്കിൽ സ്വയം അതിനൊരഴി നിലയൊഴിഞ്ഞു സാധിച്ചത് സ്വസ്വാമി കാര്യത്തിനന്തരം എണ്ണിയെ നിജഹൃദയ ചതുരതയോടപരം ഒരു കാര്യവും നീതിയോടെ ചെയ്തു പോം അവനുത്തമൻ അതിനു മുഹൂരഹം അഖില നിശീചരകുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം അതിനു പെരും വഴിയും ഇതു സുദൃഢം ഇനി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ മിഥില നൃപമകൾ മരുവും അതിവിമല ശിംഷപാവൃക്ഷം ഒഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ കുസുമദല ഫലസഹിത ഗുൽമവല്ലി തരു കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധൗ ജനനിവഹാഭയ ജനനനാനാദ ഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമോടഖില ദിശി ദിശികളു പറന്നുടൻ ആകാശമൊക്കെ പരന്നോരു ശബ്ദവും രജനീചരപുരി ദടുതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര്യപരാക്രമൻ ഭയമോടതു പൊഴുതു നിശീചരികളും ഉണർന്നിതു പാർത്തനേരം കപിവീരനെ കാണായി ഇവനമിത ബലസഹിതൻ ഇടിനിനദം ഒച്ചയും എന്തോരു ജന്തു ഇതെന്തിനു വന്നതും സുമുഖീ തവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലിലയോ ചൊല്ലെടോ മനസി ഭയം അധികം ഇവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നിതു നിശി തമസി വരുവതിനു കാരണം എന്തു ചൊൽ നീ അറിഞ്ഞിലയോ ചൊല്ലിവനാരെടോ രജനീചര കുലരചിതമായകൾ ഒക്കവേ രാത്രീഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ ഭയം ഇവനെ നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നിതെന്താവതീശ്വര അവനീ മകൾ അവരോടിതു ചൊന്ന നേരത്തവർ ആശുലങ്കേശ്വരനോടു ചൊല്ലിടിനാർ ഒരു വിപിനചരൻ അമിതബലൻ അജലസന്നിഭൻ ഉദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു പൊരുവതിനു കരുതിയവൻ അപഗതഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ മുസലധരനിശം അതു
കാക്കുന്നവരെയും ഉൾപ്പെട്ടു തച്ചു കൊന്നിടിനാൻ ആശ്രമം. ഭുവനം അതിൽ ഒരുവരെയും അവനു ഭയമില്ലഹോ. പോയിലവൻ അവിടുന്നിനിയും പ്രഭു. ദശവദനൻ നിധീരജനീചരികൾ വചനം കേട്ടു ദന്തശൂഖോഭമക്രോധവിവശനായി. ഇവനിവിടെ നിശിതം മസീഭയം മൊഴിയേ വന്നവൻ ഏതും മെളിയവനല്ലെന്നു നിർണയം. നിശിത ശരകുലിശമുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ. നിശീചല കുലാധിപ ആജ്ഞാകരന്മാരതി നിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതി. ശിഖരി കുലമോടും അവനീ മുഴുവൻ ഇളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസർ. സഭയതര ഹൃദയം മത മോഹിച്ചു വീണിതു. സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും ശിതവിശിഖമുഖ നിഖില ശസ്ത്രാജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കപീന്ദ്രനും മുഹൂരുപരി വിരവിനോടുയർന്നു ജിതാശ്രമം. മുദ്ഗരം കൊണ്ടു താടിച്ചൊടുക്കിടിനാൻ നിയുധ നിശീചര നിധന നിശമന ദശാന്തരെ. നിർഭരം ക്രുദ്ധിച്ചു നക്തം ചരേന്ദ്രനും അഖില ബലപതിവരരിലൈവരെ ചൊല്ലുക എന്നത്യന്ത രോഷാൽ നിയോഗിച്ചനന്തരം പരമരണ നിപുണനോടെതിർത്തു പഞ്ചത്വവും. പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു തദനു ദശവദനനുദിത ക്രുധാ ചൊല്ലിനാൻ തദ്ബലം അത്ഭുതം മദ്ഭയോദ്ഭൂതിതം പരിഭവമോടമിതബലസഹിതം അഭി ചെന്നോരു പഞ്ചസേനാധിപൻ മരിച്ചിടിനാർ. ഇവനെ മമ നികടഭുവി ദടിതി സഹജീവനോടു ഇങ്ങു ബന്ധിച്ചു കൊണ്ടുവന്നു വച്ചിടുവാൻ. മഹിതം മധീബലസഹിതം 70 മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ വൃഷം. ദശവദനാവചന നിശമനബലസമന്വിതം ദണ്ഡമുസല ഗഡ്ഗേഷു ചാപാദികൾ കഠിനതരം മലറി നിജകരം അതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരടുത്താർ കപീന്ദ്രനും. ഭുവനത്തലം മുലയെ മുഹൂറലറി മരുവും വിധൗ ഭൂരിശാസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. അനിലജനും അവരെ വിരവോടു കൊന്നിടിനാൻ ആശുലോഹസ്തംഭതാടനത്താലഹോ. നിജസജീവതനയർ 70 അമിത സൈന്യവും നിർജ്ജരലോകം ഗമിച്ചതു കേൾക്കായി. മനസി ദശമുഖനും മുരുത്താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇനിയൊരുവൻ ഇവനോടു ജയിപ്പതിനില്ല മറ്റിങ്ങനെ കണ്ടില്ല മറ്റു ഞാനാരെയും. ഇവരൊരുവർ എതിരിടുകില്ല സുരസുരജാതികളെങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയേ. അവർ പലരും ഒരു കവിയോടേറ്റു മരിച്ചതങ്ങയ്യോ സുഹൃതം നശിച്ചതു മാമകം. പലവും വിധി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നോരു താതനോടാദരാൽ വിനയമോടു തൊഴുതു ഇളയ മകനും മുര ചെയ്തിതു. വീരപുംസാമിതം യോഗ്യമല്ലേതുമേ അലം മലം വിതറികില്ലനുചിതം അഖില ഭൂഭൃതാം ആത്മഖേദം ധൈര്യശൗര്യേ തേജോഹരം. അരിവരനെ നിമിഷം മിഹ കൊണ്ടുവരുവൻ എന്നക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കപിവരനും അതു പൊഴുതു തോരണം മേറിനാൻ
കാണായി ദക്ഷകുമാരനെ സന്നിധൗ ശരനികര ശകലിത ശരീരനായി വന്നിതു. ശാഖാമൃഗാധിപൻ താനും അതു നേരം മുനിവിനോടു ഗഗനഭുവി നിന്നു താണാശുതൻ മൂർധനി മുദ്ഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവിനോടു ചെന്നു പൂക്കിയിടിനാൻ. ശക്തനാം അക്ഷകുമാരൻ മനോഹരൻ വിബുധകുലരിഭൂ നിശിചരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്തനായി അമരപദീചിതം അമിതബലസഹിതമാത്മജം ആത്മഖേദത്തോടണച്ചു ചൊല്ലിയിടിനാൻ. പ്രിയതനയ ശൃണു വചനം മിഹ തവ സഹോദരൻ പ്രേതാദിബാലയം പൂക്കതു കേട്ടീലേ. മമ സുതനേരണ ശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിതം അഹം മധുലബലമോടു പോയിടുവൻ. ത്വത്കനിഷ്ഠോദകം പിന്നെ നൽകിയിടുവൻ. ഇതി ജനകവചനം മലിവോടു കേട്ടാദരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജമനസി ജനക തവ ശോകം മഹാമതേ തീർത്തുകൊൾവൻ ഞാൻ പരിഭവം ഒക്കവേ. മരണവിരഹിതൻ അവനതിനില്ല സംശയം മറ്റൊരുത്തൻ ഫലാലത്ര വന്നിടുമോ. ഭയം ഇവനു മരണകൃതം ഇല്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമേതു ബന്ധിച്ചു കൊണ്ടിടുവൻ. ഭുവനതലം അഖിലം അരവിന്ദ ഉത്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ ഫലമദനം അഭിയുതി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതും അത്ഭുതം. അതു കരുതും അളവില്ലിഹ നാണമാമെത്രയും ഹന്തും അശക്യോപി ഞാനവിളംബിതം. കൃതിഭീരഭി നൃകൃതിഭീരഭി ചാത്മനാഭിവാകൃച്ഛ്രേണ ഞാൻ ത്വത്സമീപേ വരുത്തുവൻ. സപദി വിപത്തുപഗതം മിഹ പ്രമദാകൃതം സമ്പദ്വിനാശകരം പരം നിർണയം. സസുഖം മിഹ നിവസമയി ജീവതി ത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതു മാം. ഇതി ജനകനോടു നയഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവച വിശിഖധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ചേതുമാശു ചെന്നിടിനാൻ. ഗരുഡനിഭന്നത ഗഗനം ഉത്പതിച്ചിടിനാൻ. ഗർജനപൂർവകം മാരുതി വീര്യവാൻ ബഹുമതിയും മകതളിരിൽ വന്നു പരസ്പരം. ബാഹുബലവീര്യവേഗങ്ങൾ കാൺകയാൽ പവനസുത ശിരസീശരമഞ്ചു കൊണ്ടെയ്തിതു പാഖാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അധസപതി ഹൃദി വിശിഖം 8 കൊണ്ടെയ്തു മറ്റാറാറു ബാണം പദങ്ങളിലും തഥാ. ശിതവിശിഖം അധികതരം 1 വാൽമേലെയ്തു സിംഹനാഥേന പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കപികുലതിലകനമ്പു കൊണ്ടാർത്തനായി സ്തംഭേന സൂതനെ കൊന്നിതു സത്വരം. തുരകയൂതരഥവും മദധടുതി പൊടിയാക്കിനാൻ. ദൂരത്തു ചാടിനാൻ മേഘനിനാദനും അപരം ഒരു രഥം അധിക വിരുതോടുടനേറി വന്നു. അസ്ത്രശസ്ത്രൗഘവാരിഷം തുടങ്ങിനാൻ. രുഷിതമതി ദശവദന തനയ ശരപാതേന രോമങ്ങൾ നന്നാലു കീറി കപീന്ദ്രനും. അതിനും ഒരു കെടുതി അവനില്ലെന്നു കാൺകയാൽ അംബോജ സംഭവ ബാണമെയ്തിടിനാൻ. അനിലജനും അതിനെ ബഹുമതിയോടുടൻ ആദരിച്ചാഹന്ത മോഹിച്ചു വീണിതു ഭൂതലെ. ഹനുമാൻ രാവണ സന്നിധിയിൽ
ദശവദന സുതൻ അനില തനയനെ നിബന്ധിച്ചു തൻ പിതാവിൻ മുൻപിൽ വെച്ചു വണങ്ങിനാൻ. പവനജനു മനസ്സിയൊരു പീഡയുണ്ടായില്ല. പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ നളിനദള നേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃദി മധു മദനഭക്തി വിശുദ്ധരായി അജ്ഞാനകർമ്മകൃതബന്ധനം ക്ഷണാൽ സുചിരവിരചിതം വിമുച്യ ഹരിപദം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരു സംശയം. രഘുതിലക ചരണയുഗം മകതളിരിൽ വെച്ചൊരു രാമദൂതനുബന്ധം ഭവിച്ചിടുമോ? മരണജനീമയ വികൃതിബന്ധം ഇല്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം. കപടമതി കലിതകരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരും അതി കുതുകമോടു നിശീചര അണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം. ബലം ഇയലും അമരരിഭൂ കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടിതെപ്പോഴേ. വ്യഥയും അവൻ അകതളിരില്ലെന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ. നിശിചരരെടുത്തുകൊണ്ടാർത്തു പോകും വിധൗ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൾ. അനിലജനെ നിശീചര കുലാധിപൻ മുൻപിൽ വെച്ചാതിഥേയാദിഭാരാതി ചൊല്ലിടിനാൻ. അമിത നിശീചര വരരേരണ ശിരസി കൊന്നവൻ ആശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനകതവ മനസി സജീവന്മാരുമായിനി ചെമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവകകുലവരൻ അറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയ വചനം ഇതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണം എന്തെന്നും എങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും മനിശം അതു കാക്കുന്നവരെയും മൂക്കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതം മതിബലമോടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും. ഇവനോടു വിരവിനോടു ചോദിക്ക നീ എന്നും ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും. പവനസുധനോടു വിനയനയാസഹിതമാദരാൽ പപ്രച്ഛ നീയാരയച്ചു വന്നു കബേ. നൃപസദസേ കഥയ മമ സത്യം മഹാമതേ. നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയം അഖിലം മകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമി സഭ പാർക്ക നീ. അനൃതവചനവും മലം അധർമ്മ കർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തിങ്കലില്ലടോ. നിഖില നിശീചര കുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായുതനയനും. മനസി രഘുകുല വരനെ മുഹുരഭി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനം അതിവിശദം ഇതി ശൃണു ജളപ്രഭോ. പൂജ്യനാം രാമദൂതൻ ഞാനറികനി ഭുവനപതി മമ പതി പുരന്ദര പൂജിതൻ. പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജഗകുലപതി ശയനൻ അമലൻ അഖിലേശ്വരൻ. പൂർവദേവാരാദിഭുക്തി മുക്തിപ്രദൻ പുരമദന ഹൃദയമണിനിലയന നിവാസിയാം.
ഭൂദേശസേവിതൻ പഞ്ചഭൂതാത്മകൻ ഭുജഗകുലരിഭൂമണി രഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമിതൻ നിജജനകവചനം മധു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണം ഇഹ വരുവതിന്നൊരു കാരണം താമരസോത്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥ തനയനും മദംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനേൻ. തപന തനയനോടനില സാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുതനെയൊരു ബാണേന കൊന്നുടൻ അർക്കാത്മജനു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിൽ അവനമനം അഴകിനോടു ചെയ്തവൻ ആധിപത്യം കൊടുത്താതി തീർത്തിടിനാൻ. അതിനവനും അവനിതനയ അന്വേഷണത്തിനായി ആശകൾ തോറുമേകൈകനൂറായിരം പ്ലവകകുല പരിവൃഢരെ ലഘുതരം അയച്ചതിൽ ഏകന്നഹം ഇഹ വന്നു കണ്ടിടിനേൻ. വനജ വിടവികളെ ഉടനുടൻ ഇഹ തകർത്തതും വാനരവംശപ്രകൃതിശീലം വിഭോ ഇകലിൽ നിശീചരവരരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പാനായി വന്ന കാരണം മരണഭയം അകതളിരിൽ ഇല്ലയാധേ ഭുവി മറ്റോരു ജന്തുക്കളിൽ എന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി ത്വദ്ഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുതാശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്കനി. തവ തനയ കരകളിത വിധി വിശിഖപാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവ മുഖസുരവര പ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാ ബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനും ഇതു പൊഴുതിൽ ഒരു കാരണം ഉണ്ടു കേൾ. അത്യാഹിതം തവ വക്തും ഉദ്യുക്തനായി അകതളിരിൽ അറിവു കുറയുന്നവർക്കേറ്റമുള്ള അജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശം അജ്ഞാനിനാം മോക്ഷദം. മനസി കരുതുക ഭുവന ഗതിയെ വഴിയെ ഭവാൻ മഗ്നനായിടൊല മോഹമഹാബുധോ. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദേവീം ഗതിയെ സമാശ്രയിച്ചിടുനി. അതു ജനന മരണ ഭയനാശിനി നിർണയം അന്യമായുള്ളതു സംസാരകാരിണി. അമൃതഗന വിമല പരമാത്മബോധോചിതം അത്യുത്തമാന്വയ ഉത്ഭൂതനല്ലോ ഭവാൻ. കളക തവ ഹൃദി സബദി തത്വബോധേന നി കാമകോപദോഷലോഭ മോഹാദികൾ. കമലഭവ സുതതനയ നന്ദനന്നാകയാൽ കർപ്പൂരഭാവം പരിഗ്രഹിയായകനി. ധനുജസുരം മനുജഗമൃഗ ഭുജഗഭേദേന ദേഹാത്മബുദ്ധി സഞ്ചിച്ചിടുനീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങളാത്മാവല്ലറികെടോ. അമൃതമയൻ അജൻ അമലൻ അദ്വയൻ അവ്യയൻ ആനന്ദപൂർണൻ ഏകൻ പരൻ
കേവലൻ നിരുപമൻ അമേയൻ അവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിയമപരനിലയനൻ അനന്തൻ ആദ്യൻ വിഭു നിത്യൻ നിരാകാരൻ ആത്മാ പരബ്രഹ്മം വിധിഹരിഹരാദികൾക്കു തിരിയാതവൻ വേദാന്തവേദ്യന്നവേദ്യന്നജ്ഞാനിനാം സകല ജഗദിദം മറിക മായാമയം വിഭോ സച്ചിന്മയം സത്യബോധം സനാതനം ജഡം അഖില ജഗദിദം അനിത്യം മറിക നീ ജന്മജരാമരണാദി ദുഃഖാനിദം അറിവതിനു പണി പരമപുരുഷമറിമായങ്ങളാത്മാനം ആത്മന കണ്ടു തെളിയുക നീ പരമഗതി വരുവതിനു പരം ഒരുപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ അനവരതം അകതളിരിൽ അമിത ഹരിഭക്തി കൊണ്ടു ആത്മവിശുദ്ധി വരും എന്നു നിർണയം അകമലരും അകം അകലും അളവതി വിശുദ്ധമായി ആശു തത്വജ്ഞാനവും ഉദിക്കും ദൃഢം വിമലതര മനസി ഭഗവത് തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ രജനീചരവനദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും രതിസപതി നിജ ഹൃദി വിഹായ നിത്യം മുധാ രാമപാദധ്യാനം ഉള്ളിൽ ഉറക്കയും അറിവു ചെറുതു അകതളിരിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ ആഹന്ത വേണ്ടുന്നതാകയാലാശു നീ ഭജഭവഭയാപഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുമദന ചരണ സരസിജയുഗളം മാശുനി മൗഢ്യം കളഞ്ഞു ഭജിച്ചു കൊണ്ടിടടോ കുസൃതികളും ഇനി മനസ്സി കനിവോടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കുനി പരതന കളത്ര മോഹേന നിത്യം വൃത പാപമാർജിച്ചു കീഴ്പോട്ടു വീണിടല നളിനദള നയനം അഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം ശരണം ഇതി ചരണകമലേ പതിച്ചിടടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി കലുഷം അനവധി ദടിതി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ രഘുപതിയെ മനസ്സി കരുതുകില്ലവനു ഭൂതലെ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ സനഘമുഖമുനികൾ വചനങ്ങളിതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതിസമ്മതം അമൃതസമവചനം ഇതി പവനതനയോദിതം ആത്യന്തരോഷേണ കേട്ടു ദശാനനൻ നയനം ഇരുപതിലും മതകനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിടിനാൻ തിലസദൃശം ഇവനെ ഇനി വെട്ടി നുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ മമ നികടഭുവി വടിവോടൊപ്പം ഇരുന്നുമാം മറ്റൊരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ ഭയവും ഒരു വിനയവും ഇവനു കാൺമാനില്ല പാപിയായൊരു ദുഷ്ടാത്മാഷടൻ ഇവൻ കഥയമമ രാമനെന്നാരു ചൊൽ കാനനവാസി സുഗ്രീവനെന്നാരെടോ അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ ദശവദന വചനം ഇതി കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കപീന്ദ്രൻ ചൊല്ലിനാൻ നിനവൂ തവ മനസി പെരുതെത്രയും നന്നു നീ നിന്നോടെതിരൊരു 100,000,000 രജനീചര കുലപതികളായി
ഞെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിയിടിലും നിയതം ഇതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ. നീ എന്തു ചെയ്യുന്നതെന്നോടു കശ്മല? പവനസുതവചനം ഇതി കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാൻ. ഇവിടെ നിശീചരരൊരുവരായുധപാണിയായി ഇല്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതു പൊഴുതിൽ ഒരുവൻ അവനോടടുത്തിടിനാൻ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ, അരുതരുതു ദുരിതം ഇതു ദൂതനെ കൊല്ലുവാനെന്ന് ആർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിടുവാൻ. ഇവനെ വയം ഇവിടെ വിരവോടു കൊന്നിടിനാൽ എങ്ങനെ അങ്ങ് അറിയുന്നിതു രാഘവൻ? അതിനു പുനരിവനൊരടയാളമുണ്ടാക്കി നാം അങ്ങയക്കേണം അതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജവചനേന താനെങ്കിൽ അതങ്ങനെ ചെയ്കെന്നു ചൊല്ലിനാൻ.